ഗൾഫിലെ കേരളം എന്നറിയപ്പെടുന്ന സലാലയിലാണ് ഈ ആന്റി ഗ്രാവിറ്റി പോയിന്റ് ഉള്ളത്. ഭാരമുള്ള ഒരു വസ്തു മലയുടെ താഴെയുള്ള റോഡിൽ വെച്ചാൽ മുകളിലേക്ക് തനിയെ ഉരുണ്ടുകയറുന്നത് കാണാം. അതായത് ഗുരുത്വാകർഷണ ബലത്തിന്റെ എതിർദിശയിൽ ഇവിടെ വസ്തുക്കൾ ചലിക്കുന്നു. വാഹനങ്ങൾ ന്യൂട്രൽ ഗിയറിൽ ഇട്ട് എഞ്ചിൻ ഓഫാക്കി ഈ വഴിയിൽ നിർത്തിയിട്ട് നോക്കൂ. വണ്ടി തന്നെ മല കയറാൻ തുടങ്ങും. അതും മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ സ്പീഡിൽ. കാറുകൾ മാത്രമല്ല, ഉരുളുന്ന എന്ത് വസ്തുക്കളും ഇത്തരത്തിൽ ഇവിടെ തനിയെ മല കയറും. വാഹനം ന്യൂട്രൽ ഗിയറിൽ ഇറക്കത്തിൽ നിർത്തിയിട്ടാൽ റിവേഴ്സിൽ മല കയറുന്ന കൗതുകവും കാണാം. ഞാനിപ്പോ വണ്ടി ഇവിടെ കൊടുന്ന് നിർത്തി. വണ്ടി ന്യൂട്രലിട്ടിട്ട് ഞാൻ സ്റ്റാറിങ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോൾ വണ്ടി തനിയെ ബാക്കിലോട്ട് പോവുകയാണ്. ഇത്തിരി ദൂരം ബാക്കിലോട്ട് സഞ്ചരിച്ചു. അതാണ് നമുക്ക് വണ്ടി ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇറങ്ങി കൊടുത്ത് വണ്ടി പുറകിലോട്ട് ഒത്തിരി ദൂരം പോയി. ഇന്ന് സലാലയിൽ എത്തുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിലൊന്നാണ് മിർബാത്തിലെ ഈ കാന്തികമല. തനിയെ മല കയറുന്ന കാറിലുള്ള യാത്ര സഞ്ചാരികൾക്ക് ഏറെ ഹരം പകരുന്നു. സലാല നഗരത്തിൽ നിന്ന് 1.5 മണിക്കൂർ യാത്രയുണ്ട് മിർബാത്തിലെ ഈ വിസ്മയ കാഴ്ചയിലേക്ക്. ഈ പ്രദേശത്തെ മലകളിലുള്ള ശക്തമായ കാന്തിക പ്രഭാവമാണ് ഈ പ്രതിഭാസത്തിന് കാരണമെന്നാണ് ശാസ്ത്രീയമായ വിശദീകരണം. അതല്ല, പ്രേതബാധയുള്ള സ്ഥലമാണ് മിർബാത്തിലെ കാന്തികമലയെന്ന് വിശ്വസിക്കുന്നവരും ഏറെയുണ്ട്.